പാത്തുവാടെ പോയി കെടുക്കണ റബ്ബേ, ചാണ സന്തോഷം കൊണ്ട് ഇത് പറയായിട്ട് മുട്ടുണ്. ഇങ്ങനെ ഓർക്കട്ട് വിൽക്കണേ, നാട്ടേര് മുഴുവൻ കേൾക്കുമല്ലോ. ഈ പാത്തുവോ പാത്തോ ഇങ്ങനെ ആർത്ത് വിളിക്കണേ, അനക്കൊന്ന് പതുക്കെ വിളിച്ചൂടെ, അനക്ക് നോമ്പൊന്നുമില്ലേ? അല്ല ഉസാറും മാത്രമൊക്കെ കണ്ടപ്പിച്ച് തോന്നണേ. പൊന്നാറിന്റെ പാത്തു വച്ച് നോമ്പൊക്കെ ഉണ്ട്, പിന്നെ നനച്ച് സന്തോഷം വന്നാൽ ഇങ്ങനെ തന്നെയാണ്. അത് എനിക്കറിയുന്നല്ലേ. ഇജിപ്പൊ ഇന്ന് ഇന്നു മുതൽ കാണലൊരുത്തിയതാണ്. ഇച്ചി സന്തോഷം വന്നാലും ദുഃഖം വന്നാലും ഇച്ച എന്നോട് പറഞ്ഞില്ല, ഇച്ച ഉറക്കം കിട്ടൂല. ഇന്നലെ ഒരു പൊടിക്ക് വെച്ചേന് ആ ബാങ്കിലൊക്കെ കേറി മറിഞ്ഞു വരുമ്പോത്തി നേരെ ഒത്തിരി നേരെ നോമ്പ് പറഞ്ഞ അതാ കെടുന്നു ഞാൻ. അതാണ് ഇപ്പൊ നേരം വെളുത്ത് പാട് ഇങ്ങോട്ട് വന്നത്. ഓ, ഞാനൊരു സന്തോഷം പറയാൻ വേണ്ടി വന്നാണ് പൊന്നാരന്റെ പാത്തോ. പൊന്നാരന്റെ ആഴ്ച ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞല്ലേടി, ആ നോമ്പൊക്കെ കൂടി തലേ കയറുന്നുണ്ട്. എന്റെ ഔത്തു തിരിക്കാൻ പറ്റാ പുറത്തു ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ചൂടിന് താങ്ങില്ല. പിന്നെ നമ്മക്കൊക്കെ വയസ്സായില്ലേ, എത്തപ്പൊ കാട്ടുക. അന്റെ സന്തോഷം എന്താണെന്ന് വെച്ച് നല്ലോണം അറിയാ. ഈ ബാങ്കിൽ പോയിട്ടൊക്കെ ശരിയാക്കിയിട്ടുണ്ടോ? അന്നോട് പറയാ, ഞാൻ ഇന്നലെ മിഞ്ഞാന്നൊക്കെ എന്നെ കാത്തു നടി. അന്തയ്യാത്തോളല്ലേ ജി, എന്തൊക്കെ ഇനി അന്തയ്യാതെ എന്തൊക്കെ ചെന്ന് പറഞ്ഞോന്ന് ചേച്ചി. ഞാൻ ആകെ ബേജാറായി. അന്നോട് പിന്നെ അന്നോക്ക് വിളിച്ചു നോക്കാൻ എന്റെ ഫോണിൽ ഇട്ട് പൈസ ഇല്ല, അതുകൊണ്ട് പിന്നെ വിളിച്ചു നോക്കാനെ. പിന്നെ അന്റെതൊക്കെ നീ ശരിയായിട്ടില്ല, ഈ ജിന്നോട് ഒന്ന് പറയുന്ന വെച്ച് നല്ലോണം അറിയാ. നമ്മളങ്ങനല്ല. എന്നിട്ടിപ്പോ എന്തായി? അവിടുത്തെ വിവരങ്ങൾക്ക് ഒന്ന് പറഞ്ഞാട്ടിക്കത്. അത് പറയാനല്ലടി പാത്തു ഞാൻ വന്നിക്കണത്, ആ സന്തോഷം പറയാൻ വേണ്ടിട്ട്. അന്നോട് പറയാൻ പൊന്നാരന്റെ ബളേ, ഞാൻ ആ പോക്ക് പോയിട്ട് ബാങ്കിൽ ഇത് ശരിയാവോളം അവിടെ കുത്തർന്ന്. എന്നോട് ഓര് ചോദിച്ചേ, താത്ത നിങ്ങൾ എന്തിനാ വന്നേന്ന്. പൊന്നാരന്റെ ബനെ ഇപ്പണ്ടല്ലോ, എല്ലാരും ഫോണിൽ വിട്ടെടുക്കുന്ന ഒരു കുസൂന. ച്ച പേര് പാത്തു പറഞ്ഞ നീനെ, പക്ഷെ ചുപ്പ് ഓർമ്മയില്ല. അനക്ക് നീച്ചണ്ടെങ്കിൽ ഇജാണ് ശരിയാക്കി തന്നാളേന്ന് അപ്പ ചെറുക്കൻ പറഞ്ഞതേ. ആ ഇച്ചാരെ താത്ത, ഗൂഗിൾ പേ അല്ലേന്ന്. ആ ഗൂഗിൾ പേ ആണെങ്കിൽ എന്ത് പേ ആണെങ്കിൽ എന്റെ ഫോണിക്ക് മര്യാദക്ക് ശരിയാക്കി തന്നോ. ഇപ്രാവശ്യത്തെ റമലാന്റെ പൈസ മുഴുവൻ ഫോണിക്കാ വരണത്, അതുകൊണ്ട് ഇന്ന് ശരിയാക്കാലാതെ ഞാൻ പോലാന്ന് പറഞ്ഞു അവരോട്. പറഞ്ഞത് ഇതൊക്കെ വേഗം ശരിയാക്കണമെങ്കിൽ അവിടെ തന്നെ കുത്തിറക്കണം, എന്നാലാണ് ഇതൊക്കെ ഇപ്പൊ ശരിയാക്കുള്ളൂ. ഏതായാലും അത് നന്നായി പറഞ്ഞത്, നീ ബാക്കി പറഞ്ഞൂടി. പിന്നെ അന്നോട് പറയാൻ ഇന്നോട് ആ ചെറുക്കൻ പറഞ്ഞു, താത്ത എന്നൊക്കെ നോമ്പല്ലേ, നമ്മൾ ഇവിടെ കുത്തർന്നോളീന്ന്. ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ ഇരുന്നോളാം, പക്ഷെ ഞാൻ ഇവിടുന്ന് പോണെങ്കിൽ ഇതൊക്കെ ശരിയാക്കി തന്നെട്ടോ. അപ്പൊ ആ ചെറുക്കൻ പറഞ്ഞു, പൊന്നാരന്റെ താത്ത എല്ലാം ശരിയാക്കിട്ട് നമ്മൾ പോവുള്ളൂ, പിന്നെ എത്തിനാ നമ്മൾ ഇവിടെ ഇരിക്കണേന്ന്. അങ്ങനെ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ബാങ്കിന്റെ ബുക്ക് ഉണ്ടോന്ന്. ചോലക്കമത ബുക്ക് ഒന്നുമില്ല ബാണി, അത് ശരിയാക്കി കാട്ടുപനേ. നിങ്ങളെ പ്രൂഫും കാര്യങ്ങളൊക്കെ എടുത്തുക്കണോന്ന്. ഞാൻ എല്ലാതും എടുത്തുക്കണ്, ഇത് ശരിയാക്കി തന്നാ മതി. എന്നാ ഉടേന്ന് വെച്ചു. അപ്പൊ ഞാൻ ഈ ഫയലാണ്ട് കാണിച്ചു കൊടുത്തു. ഇനി ഇന്നലെ ഒപ്പിടാ മാത്രം ഉണ്ട്, വന്നാ മതി എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്നാൽ അവിടെ ഇന്നോട് ഇരുന്നു. അങ്ങനെ ഓൻ എന്തൊക്കെയോ മണ്ടി പഠിച്ചു ഒക്കെ ശരിയാക്കി തന്നു, ഇന്നോട് ഒപ്പിടിച്ച്. ഇനി നിനക്ക് ഗൂഗിൾ പേ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ട് എന്റെ ഫോണും വാങ്ങിയിട്ട് ആ ഒരു പേരണ്ടാക്കി തന്നു ചെയ്തു. ആ നമ്പറൊക്കെ തന്ന് ഉസാറായി പൊന്നാരന്റെ ബളേ. അത്തോ ഇജ് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ആകെ വളത്തിലായിന്. ഏതാ ഇജ് പറഞ്ഞ നന്നായി, ഇനി ഇപ്രാവശ്യത്തെ റമലാന്റെ പൈസ ഒക്കെ പോയിന്. അന്നെ പഠിച്ചോ നന്നാക്കോടി, അന്നെ എവിടും കുഴക്കൂല. പൊന്നാരന്റെ ബളേ സന്തോഷം കൊണ്ട് ഇച്ച് നിക്കാനും ഇരിക്കാനും പറ്റാത്ത അവസ്ഥയിലാണ്. പൊന്നാരന്റെ അയച്ചോ ഇങ്ങനൊന്നും പറയേണ്ട ആവശ്യമില്ലടി. ഞമ്മക്ക് അറിയുന്ന ഒരു കാര്യം മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുന്നത് നല്ലതാണ്. ഇന്നലെ ഈ പഠിച്ചോ പാത്ത നമ്മക്ക് അതിനുള്ള കൂലി നമ്മക്ക് കിട്ടും. നമ്മൾ അത്രയും വിചാരിച്ചിട്ടുള്ളൂ. ചിലരെ ആക്കാരുണ്ടല്ലോ എന്നത് അറിഞ്ഞാല് ഓളും അറിയണ്ട, ഓളും അങ്ങനെ നടക്കട്ടെ എന്നുള്ള ചിന്താഗതി. അങ്ങനത്തെ പഠിച്ചോ കുഴക്കുള്ളു. ഇപ്പൊ എല്ലാം അറിഞ്ഞിട്ട് ഇപ്പൊ ഞാൻ എന്നോട് പറഞ്ഞില്ല, ഇന്ന പഠിച്ചോ എല്ലായിടത്തും കെച്ചിലാക്കുള്ളു. അതോട് പറഞ്ഞതാടി നമ്മക്കെത്ത്, എല്ലാരും അറിയട്ടെ എന്ന് വിചാരിച്ച് കഞ്ഞി നടക്കണോളാം ഞമ്മള്. പ്രത്യേകിച്ച് റമളാ മാസത്തിലൊക്കെ നമ്മൾ എന്തെങ്കിലും പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പഠിച്ചോ പാത്തുനിന്ന് നമ്മക്ക് നല്ലോണം കൂലിയാണ്. അങ്ങനെ പറഞ്ഞത് ചുരുക്കി പറഞ്ഞാലിപ്പോ എനിക്കിപ്പൊ ഇനി ഗൂഗിൾ പേ ശരിയായല്ലോ. ഇപ്പൊ സമാധാനത്തിൽ കുത്തർന്ന ഇനി എനിക്ക് ആരെങ്കിലും സക്കാത്ത് കൊടുന്നു തരികയാണെങ്കിലേ ഇനി ഓരോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇജ്ജ് വേണ്ട പറഞ്ഞാളാ അങ്ങനെ നമ്പറും കാര്യങ്ങളൊക്കെ നയിക്കാണ്ട് വിട്ടെന്നോളൂ. പിന്നെ ആ കത്തിയിലൊക്കെ ബാങ്കിൽ പോയിട്ട് ഇട്ടാ മതി, പിന്നെ സമാധാനായി. പിന്നെ ആരെയും വായ്പ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇജ്ജ് പറഞ്ഞാൽ മതി, എന്റെ ഫോണിലാണ്. അതിന് നമ്മള് കഴിച്ചില്ല ഇങ്ങനത്തെ ഒരു സൂസൂന അറിഞ്ഞുകൊണ്ട്. ഇനി നമ്മളെ കത്തിയിലുണ്ടെങ്കിൽ നമ്മളോട് വായ്പ കൊടുക്കുവേ, പിന്നെ കൊല്ലക്കണക്കിലാവും വീട് കിട്ടണമെങ്കിൽ. അതിനൊക്കെ കഴിച്ചില്ല ഈ ഒരു സൂന വന്നുകൊണ്ട്. ഏതായാലും അവിടെ നിക്കട്ടെ. എല്ലാ ഗൂഗിൾ പേയുടെ നമ്പറും കാര്യങ്ങളൊക്കെ എത്രയാണ് ഒന്ന് ഇജ്ജു പറഞ്ഞിട്ടിക്കാ. ഇനിയിപ്പൊ എനിക്കും ഇനിക്കൊക്കെ പൈസ ഇനിയിപ്പൊ കജോണ്ട് വാങ്ങണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിട്ടു കൊടുക്കാലോ. ഞാൻ നമ്പറൊന്ന് പറഞ്ഞിട്ടിക്കാ.
അനുജി പറഞ്ഞ ശരിയാ പാത്തുവ, നമ്മൾക്കറിയുന്ന ഒരു കാര്യം മറ്റുള്ളവരോട് പറഞ്ഞെടുക്കുന്നത് അതിനുള്ള കൂലി നമ്മക്ക് പഠിച്ചോ തരും. ഈ ചാവുള്ള സമാധാനം ഇജുണ്ടല്ലോ എന്നൊരു സമാധാനം അതന്നെ മോളെ നമ്മൾ ഇവിടെ ജീവിച്ചു പോണത്. ഇങ്ങനത്തെ ഒരു കൂട്ടുകാരത്തിനൊക്കെ പഠിച്ചാൻ തന്നല്ലോ എന്നുള്ള സമാധാനം. പിന്നെ എന്റെ ഗൂഗിൾ പേയുടെ നമ്പർ ഇനി ഇപ്പൊ എനിക്ക് പറഞ്ഞുതരാം. ഇജു പറഞ്ഞേരേ നീ കജോണ്ട് നമുക്ക് അങ്ങോട്ട് വാങ്ങണ്ടല്ല, ഫോണിൽ കൂടെ അങ്ങോട്ട് വിട്ടെടുക്കുന്നല്ല. നല്ല രസമടി പരിപാടി. ആ ചെറുക്ക് എനിക്ക് ലോൺ പഠിപ്പിച്ചാന്ന് കൊറേ ഒന്നും മനസ്സിലായില്ല. ആയ കാലത്തൊന്നും നമ്മൾ പഠിപ്പിച്ചാൻ പോയിട്ടൊന്നും ഇല്ലല്ലോ. ആ എന്തൊക്കെയാണ് ഇപ്പോഴും ഉണ്ടേ, എത്തപ്പോ കാട്ടുക. ഇനിയിപ്പോ വയസ്സായി, ഇനി പഠിച്ചാനിട്ട് നേരവുമില്ല. നിജു ഉണ്ടല്ലോ എന്നുള്ള സമാധാനത്തിൽ കുത്തർക്കപ്പ ഞാൻ. ഏതായാലും എന്റെ ഗൂഗിൾ പേ നമ്പർ ഇജുണ്ട് കേട്ടോ, 97 47 67 80. ആകെ എയിന്റെ കളിയാ മോളെ, ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. 97 47 67 80. നീ ഇത് ഓർമ്മയിലുണ്ടായിക്കോട്ടെ. അതുകൊണ്ട് മറക്കൂല. ഏതാ ജി പറഞ്ഞ നന്നായി. ഞാനേ ഞാൻ ഒത്തുക്ക് കേറിയിട്ടാണ് ബുക്കിൽ എഴുതിയേക്കാനേ. ജി പറഞ്ഞ ഫുള്ള് എയിന്റെ കളിയാണെങ്കിലും ചെപ്പ ഞാൻ മറന്നാലോ. വയസ്സായല്ലേ മോളാ, ഇനി മറന്നാ ആകെ ഞാൻ കട്ടത്തിലാവും. ഇനി എനിക്ക് ഇങ്ങനെ വിളിച്ചു ചോദിക്കണം എത്താപ്പ എന്റെ ഗൂഗിൾ പേന്റെ നമ്പർ. എല്ലാ ബ്രാ ഗൂഗിൾ പേയുടെ നമ്പറിന്റെ ഒരു പേരുണ്ടല്ലോ ആദ്യം കൊടുക്കണത്, അത് ഇജ്ജിപ്പോ കൊടുത്തില്ല. അതൊന്നും ഇജ്ജി പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അത് ഇജ്ജി പറഞ്ഞത് ശരിയാണ് എന്റെ പൊന്നാരന്റെ ബളെ. നമുക്ക് ഓരോ ദിവസം കഴിഞ്ഞ് വരുമ്പോ വയസ്സ് ഇങ്ങനെ കൂടുതല്ലേ, അപ്പൊ വല്ലാണ്ട് ഓർമ്മശക്തി ഒന്നും ഉണ്ടാവൂല. ഏതായാലും ഇജ്ജ ഒത്തു കണ്ട് കേറുമ്പോ അതൊന്ന് എഴുതി വെച്ചാളാ, അജ്ജി മറക്കൂലല്ലോ. അത് വേറെ ഒന്നും ഇല്ലേടി, ഏ ഇന്റെ പേരെന്നെ കൊടുത്തുക്കണം. ആയിച്ചൂന്ന് ആയിച്ചു 97 47 67 80 തന്നെ കൊടുത്തുക്കണത്. ഇച്ചി വേറെ ആരാക്കും പേര് കൊടുത്ത അച്ഛൻ മനസ്സ് വന്നില്ല. ഞാൻ ഇന്റെ പേരെന്നാണ് കൊടുത്തു. അയ്യപ്പൊ എന്താണല്ലോ തെക്കടൊന്നുമില്ല. എന്ത് തെരക്കടി, ഒരു തെരക്കോടില്ല തന്റെ പേര് കൊടുത്തത്. നിന്റെ അഭിപ്രായത്തിൽ നല്ലത് എന്നാ ഞാൻ പറയുള്ളൂ. എന്തിനാ ഇപ്പൊ കണ്ടാറ് പേരൊക്കെ കൊടുക്കണത്, അനക്കല്ല ഇപ്പൊ ഗൂഗിൾ പേ ശരിയാക്കണത്. അപ്പൊ എന്റെ പേരല്ല നല്ലത്, ആയിച്ചൂന്ന് ഒരു തെരക്കേടുമില്ല. അനക്ക് കേക്കണപ്പോ ഒരു കഥ, ഇന്റെ ഗൂഗിൾ പേ ശരിയാക്കുമ്പോ എന്റെ മോള് പറഞ്ഞേ ഉമ്മ എന്റെ പേരാണ് കൊടുക്കട്ടെ സെറീനാൾ. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞേ അന്നാരന്റെ പിള്ളെ അനക്കല്ല ഇപ്പൊ ഗൂഗിൾ പേ ശരിയാക്കണത് എനിക്കാണേന്ന്, അതുകൊണ്ട് ഇന്റെ പേരാണ് കൊടുത്താൽ മതി പാത്തൂന്ന്. അപ്പൊ തന്നെ എന്റെ മാള് പറഞ്ഞേട്ടജി പൊന്നാരന്റെ അമ്മ ഈ പാത്തൂളൊക്കെ പഴയ മോഡലാണേന്ന്. അപ്പൊ ഞാൻ പറഞ്ഞേ ഇനിയിപ്പൊ പഴയതാന്ന് വെച്ചിട്ട് ഇന്ന ആക്രി കടക്ക് ജിന്നെ കൊടുക്കില്ലല്ലോ എന്ന് വെച്ചു. അപ്പൊ ഒത്തോളം മുണ്ടിയില്ല. എത്താപ്പൊ പെണ്ണുങ്ങളൊക്കെ ഒരവസ്ഥ. ഓർക്കിപ്പോ നമ്മ പേര് പറ്റൂല, നമ്മള് വയസ്സായപ്പോ അത് പറ്റൂല, കൊണ്ടിറക്കാൻ പറ്റൂല. പഠിച്ചോനെ കാലം പോണ പോക്കേ, കുറച്ച് കഴിഞ്ഞ നമ്മ ഒരു മൂലക്കെട്ടുവാ പറ്റിങ്ങളൊക്കെ. അങ്ങനത്തെ ഒരു ഗതി അനക്കും എനിക്ക് വരാതിരിക്കട്ടുണ്ടോ? അയച്ചോ ഇങ്ങനൊക്കെ ഒരു ഗതി വരുന്ന പെട്ടെന്ന് പഠിച്ചോണ്ട് എടുത്താ മതിയേന്. ഒരു തേട്ടുള്ള 5 വട്ടം നിശ്ചയിച്ചിട്ട് പഠിച്ചോനോട് പറയാന്. ആ അതൊക്കെ അവിടെ നിക്കട്ടെ, ഇനി വന്നപ്പോ അതൊക്കെ കണ്ട് പറഞ്ഞിട്ട് അയച്ചോ. എത്തപ്പ കാട്ട. ഏതായാലും ജെ ഇനി നേരം വെക്കുമ്പോ മണ്ടി വന്നല്ലേ, ഇനി എനിക്ക് തെരയിലൊത്തു പണിയില്ലേ. ഇപ്പൊ ഇക്കോ ഞാൻ കുറച്ചേരം ഒന്ന് കിടക്കട്ടെടി. എന്താണ് വന്നാ നോമ്പ് അറുത്തപ്പോ തുടങ്ങിയത്? എനിക്ക് കുഴപ്പം സീണം കുറച്ചേരം. ഈ നോമ്പ് ഇപ്പൊ ഇനിയിപ്പോ 8 ആയിട്ടുള്ളൂ, ഇനിയിപ്പോ എത്ര പൂര കഴിഞ്ഞു പോണം. ഏതായാലും ഞാൻ ഒന്ന് കുറച്ചേരം കേൾക്കട്ടെ ജെ, അന്റെ ഒരുപോലെ പിന്നെ വായോട്ടാ. ആടി ഈ പേരയില് പെറ്റ് പണിയുണ്ട്, എല്ലാ പണി അവിടെ ഇട്ട് വെച്ചിട്ടപ്പോ മണ്ടി വന്നാലപ്പോ ഞാൻ കട്ടി ആടിനെ കഴിച്ചിട്ടാണ്ട് അന്നോട് പറയാൻ പുല്ലരിയാണ്ട് കഞ്ഞിവെള്ളം കൊടുക്കാണ്ട് എത്തൊക്കെ ഒരു പണിയുണ്ട് എന്നറിയോ? ആ ഒരു വിവരം പറയാൻ വേണ്ടി മണ്ടി വന്നതാണ് ഞാൻ. ഏതായാലും ജു കെടുന്നോ, ഇനി ഞാൻ എന്നെ വല്ലാണ്ട് ശല്യപ്പെടുത്തണില്ല. ഞാൻ പെരയത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ആക്കത്തിയിലൊക്കെ വരണ്ടി. പിന്നെ ഇച്ച എന്നോട് വേറെ കാര്യം പറയാണ്ട് എന്റെ വീഡിയോയിലേ ജി ഇന്റെ ഗൂഗിൾ പേന്റെ നമ്പറൊക്കെ ഒന്ന് എഴുതി കൊടുത്തോണ്ടി, പിന്നെ പറഞ്ഞും ചെയ്തോണ്ടി. ആരെങ്കിലൊക്കെ റമദാനിൽ എനിക്ക് പിന്നെ സക്കാത്ത് തരണുണ്ടെങ്കിൽ അവർക്കൊരു സന്തോഷമായി ഇച്ചൊരു ഉപകാരമായി. ഇന്റെ പേര് ചെയ്തോ കൊടുക്കാൻ മറക്കണ്ടട്ടാ, ആയിച്ചൂന്ന്. പിന്നെ നമ്പർ ഒന്നും കൂടി ഞാൻ പറഞ്ഞാലാ, 97 47 67 80 അതും എഴുതി കൊടുത്താളാ. എന്നാ ആയിക്കോട്ടെ ജി കെടുന്ന ഞാനേ പോട്ടെ എന്നാല്. ഞാൻ ഏതായാലും വീഡിയോ എടുക്കുമ്പോ ഞാൻ എന്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ടി. ആർക്കെങ്കിലും എന്റെ കണ്ടിട്ട് സിമ്പതി തോന്നിട്ട് ആരെങ്കിലും വിട്ടുതരുന്നാലും ഉപകാരമായില്ല. ഓർക്കൊരു പുണ്യകർമ്മമായി, അനക്കൊരു ഉപകാരമായി. അതുകൊണ്ട് വേറെ പോയിക്കോ. ആ എന്നാ ആയിക്കോട്ടെ, നമ്മൾ പോയി. ആയിക്കോട്ടെ. അപ്പൊ മുത്തുമണ്ണികളെ ആയിച്ചു പറഞ്ഞ കേട്ടാ, എന്റെ വീഡിയോയിലെ ഓള നമ്പറും ഓള പേരൊക്കെ കൊടുക്കാന്. ഞാൻ ഏതായാലും ഈ വീഡിയോന്റെ മണ്ടക്ക് ഞാൻ കൊടുക്കുന്നുണ്ട് ഓള പേരും നമ്പറും. ആരൊക്കെങ്കിൽ റമദാൻ മാസത്തിൽ സക്കാത്ത് കൊടുക്കാൻ താല്പര്യമുള്ളവരെ ഓക്കാണ്ട് വിട്ടുകൊടുത്താളെ.
നമുക്കൊരു പുണ്യായി, ഓക്കൊരു ഉപകാരായി. അപ്പോ നമ്മളെ വീട് എത്ര തന്നെ ഉള്ളു, ഇതൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ നമ്മൾ എന്നും പറഞ്ഞപ്പോ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കണ്ടട്ടോ. നമ്മള് പിന്നെ നമ്മളെ കമന്റിന് വേണ്ടിട്ട് നമ്മൾ ഇവിടെ കാത്തു നിൽക്കണം. കജ്ജിന് കമന്റിന് നമ്മൾ മറുപടി തരലുണ്ട്. അപ്പൊ എല്ലാരും കമന്റ് ഇട്ടോണ്ടേ, ആരൊക്കെയാ വന്ന് നമ്മളെ വീടെ കണ്ടിരുന്ന് അറിയാലോ, ചെറു പൂതി. അതുകൊണ്ട് പറഞ്ഞട്ടെ മാണിക്ക കല്ലേള പുകിലേള എത്ര നമ്മളെ വിളിച്ചാന്ന് അറിയില്ല. പിന്നെ നമ്മള് സത്യം വന്നാല് ഒരു നോമ്പും കാര്യങ്ങളൊക്കെ ആണ്, ശരിയാണ്, നല്ല കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മളൊരു വീഡിയോ എടുക്കുമ്പോ അതിനനുസരിച്ചിട്ട് കാണാൻ ശ്രമിക്കണം. ചിലവര് പലതും ചിന്തിച്ചിട്ട് നമുക്ക് കമന്റ് എണ്ണവരുണ്ട്. സത്യം പറഞ്ഞാല് എന്തിനാ അങ്ങനത്തെ ഒരു കമന്റ്? പാട്ട് എന്ത് തെറ്റാ ചെയ്ത്? പൊന്നാരണ്യാണ് അച്ഛ സത്യം പറഞ്ഞാൽ അങ്ങനത്തെ കമന്റ് വായിച്ചപ്പോ ഇച്ചനെ ചീറി വരും. അല്ല പഠിച്ചോനെ, എത്തുന്ന ഞെക്ക് പരാതിച്ചു വാക്കുകൾ കിട്ടുകയൊക്കെ ചെറിയോടെ നിൽക്കാനും വെച്ച. അപ്പോളേ ഒരു വീഡിയോ കാണുമ്പോ സത്യം പറഞ്ഞാല് നമ്മളെ ജീവിതം അല്ലത്, നമ്മളൊരു വീടൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ആണ്ട് ചെയ്ത് കാണിച്ചു തരികയാണ്. അത് ചിലവര് ഇതൊക്കെ ജീവിതത്തിൽ നടക്കണേന്ന് അതാ നടന്നുകൊണ്ടിരിക്കണേന്ന് എനിക്കാണ് കമന്റ് ഇടുന്നത്. അപ്പൊ എന്റെ പൊന്നാറിന്റെ മാണിക്ക കല്ലാള പുകിലാള എത്താന്നൊരു വിളിച്ചാന്ന് അറിയില്ല മാണിക്ക കല്ലാളേ. അപ്പൊ അതിനനുസരിച്ച് നിങ്ങള് വീടെ കാണാൻ ശ്രമിക്കണം കേട്ടോ പുകിലാള. ഏ ഇച്ച സത്യം പറഞ്ഞാല് ചെറിയ വരിക, എനിക്ക് ചെറിയ വരിക. ആദ്യമൊക്കെ നമ്മള് ചാനൽ തുടങ്ങിയ സമയത്തൊക്കെ ഇങ്ങനൊക്കെ ഒരു കമന്റ് ഇടുമ്പോ ഞാൻ നിരോധിച്ചു, ഇത് വേണ്ടത് പണ്ടാറൊക്കെ മണ്ടി മലയത്ത് ഒഴിവാക്കണമോന്ന് വിചാരിച്ചു. ഇനി ഞാൻ വിചാരിച്ചു ഈ മക്കളൊക്കെ വിചാരിച്ച് വെച്ചിട്ട് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരു ചാനൽ വളർത്തിക്കൊണ്ട് വെച്ചാൽ പണിയുണ്ട് മക്കളെ. നമ്മളൊരു പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ നല്ലോണം പണി എടുത്താലും നമ്മക്ക് മാസത്തിന് പൈസ ഇട്ടുള്ളൂ അല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റൂല, നല്ല അഡ്വാൻസാ തന്നെ നമുക്ക് പൈസ ഇട്ടുള്ളൂ. അതേപോലെ തന്നെ ഈ ചാനല് അജിമിട്ട് തിരിച്ചാൽ എന്നപ്പോ ഒരു ചാനലിൽ നമുക്ക് പൈസ കിട്ടൂല. ചിലവർക്ക് ഒരു തോന്നലുണ്ടാവും യൂട്യൂബ് ചാനൽ തുടങ്ങി നമുക്ക് ഒരു വീഡിയോ ഇട്ട് അങ്ങനെ കിൽക്കാവൂന്ന്. ഇതിനൊക്കെ വേറെ സമയമുണ്ട്. പായം തൊഴിച്ച് തിന്നണ പോലെ തൊഴിച്ച് തിന്നാനൊന്നും പറ്റൂല എന്റെ പുകിലാളേ. അപ്പോളേ ചുരുക്കി പറഞ്ഞേ, ഇനി ഇപ്പൊ അങ്ങനത്തെ കമന്റ് ഒന്നും ഇവിടെ എക്കൂലാന്നാ പറഞ്ഞു വന്നത്. ഞാൻ ചുസിച്ചോളൂ, ഇനി കരയൂല, പാത്തുമ്പോ കരയൂല. ജീവിതത്തില് പാത്തുമ്പോ കൊറേ കഴിഞ്ഞു, ഇനി ഏതായാലും എനിക്ക് കരയാള കണ്ണീരായിട്ട് ഇല്ലാന്ന് തോന്നുന്നു. കരച്ചിന് സങ്കടങ്ങളൊക്കെ ഉള്ള സമയത്ത് ഞാൻ എന്താ ചെയ്യാന്നറിയാം. പിള്ളേരെ കുറഞ്ഞതിന് ശേഷം ഒറ്റക്ക് രാത്രി നിന്ന് ലോചിച്ചു, അല്ലാണ്ട് ഒരാളെ കാണിച്ച് എനിക്ക് അറിയില്ല. അങ്ങനെ കാണിച്ച് കരഞ്ഞിട്ടുണ്ടെങ്കിലേ അവരടയിൽ നമ്മൾ തോറ്റൂന്നാണ്. അപ്പൊ അങ്ങനെ ആരും ചെയ്യാൻ നിൽക്കണ്ട. അപ്പൊ തൊട്ടുള്ള നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ ലൈക്കും കമന്റും ഒക്കെ കണ്ടു പോന്നോട്ടെ. എന്നാ പുതിയൊരു വീഡിയോയ്ക്ക് വീണ്ടും വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.